വലിയ നോമ്പ് 39-ാം ദിവസം ദ ബാഡ് തീഫ്. നല്ല കള്ളനെ പറ്റിയുള്ള ചിന്തകൾ പങ്കുവെക്കപ്പെടുമ്പോൾ കൂടെയുള്ള കള്ളനെ വിസ്മരിക്കാനാവില്ല. ദൈവപുത്രന്റെ കൂടെ മരിക്കാൻ ഭാഗ്യം ലഭിച്ചു, എന്നിട്ടും എവിടെയാണ് അയാൾക്ക് തെറ്റുപറ്റിയത്? തന്റെ അടുത്ത് ക്രൂശിൽ കിടക്കുന്നത് ക്രിസ്തുവാണെന്ന് അറിഞ്ഞിട്ടും, കാരണം അയാൾ വിളിച്ചു പറയുന്നുണ്ടല്ലോ, നീ ക്രിസ്തുവല്ലേ, നിന്നെ തന്നെയും ഞങ്ങളെയും രക്ഷിക്കുക. ലൂക്കാ 23:41. ക്രിസ്തുവാണെന്ന് അറിഞ്ഞിട്ടും അനുതാപത്തിന്റെ വഴിയിൽ സഞ്ചരിക്കാൻ അയാൾക്ക് കഴിയുന്നില്ല. മരണത്തിന്റെ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴും ദൈവത്തെ ദുഷിക്കുകയാണ്, വെല്ലുവിളി ഉയർത്തുകയാണ്. അയാൾ പറുദീസ സ്വന്തമാക്കിയോ നരകം സ്വന്തമാക്കിയോ എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എപ്പോഴെങ്കിലും ദൈവത്തെ വെല്ലുവിളിച്ചിട്ടുണ്ടോ നമ്മൾ? ദൈവം ഉണ്ടെങ്കിൽ ഈ കാര്യം നടക്കട്ടെ, ഈശോനെ സ്നേഹിക്കുന്നെങ്കിൽ എനിക്ക് ഇന്ന കാര്യം സാധിച്ചു തരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ? മറ്റുള്ളവരെ പഴി പറയുകയും ഇകഴ്ത്തി സംസാരിക്കുകയും പരിഹസിക്കുകയും ചെയ്തപ്പോൾ ഞാനും ഈ കള്ളനെ പോലെ ആവുകയായിരുന്നു എന്ന് തിരിച്ചറിയാം. കുരിശിൽ നിന്ന് രക്ഷപ്പെടുകയും കുരിശിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യുന്ന ഒരു ക്രിസ്തുവിനെയാണോ എനിക്കും ആവശ്യം? ഓർക്കുക, ലോകരക്ഷകനായ ക്രിസ്തു കുരിശിൽ നിന്ന് എന്നെ രക്ഷിക്കുന്നവനല്ല, കുരിശിനാൽ എന്നെ രക്ഷിക്കുന്നവനാണ്. യേശുനാഥ, നിന്റെ രാജ്യം സ്വന്തമാക്കുവാൻ കുരിശല്ലാതില്ല മാർഗം.